കേരളഗാനം കേരളത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തെയും സൗന്ദര്യത്തെയും പറ്റി പുകഴ്ത്തിപ്പറയുന്ന ഒരു ഗാനമാണ് ഇത്. ഏതു മലയാളിക്കും അഭിമാനമായ ഒരു ഗാനമാണ്. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം, അതായത് 1957 ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ചേർന്ന ആദ്യ നിയമസഭയിൽ ഈ ഗാനം ആലപിക്കുകയുണ്ടായി. 2014 നവംബർ 1 കേരളഗാനം നമ്മുടെ സാംസ്കാരിക ഗാനമായി കേരള സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യവും ഭാഷാ സൗന്ദര്യവുമാണ് ഈ കവിതയിൽ വിശദീകരിക്കുന്നത്. കേരളഗാനം എന്ന കവിതയിലൂടെ ശ്രീ ബോധേശ്വരൻ കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യവും ഭാഷാ സൗന്ദര്യവും വർണ്ണിച്ച് വിവരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കവിതയിൽ ജയ ജയ കോമള കേരളധരണി, ജയ ജയ മാമക പൂജിത ജനനി, എൻ്റെ കേരളധരണി കേരളഭൂമി, ജയ ജയ മാമകം എൻ്റെ പൂജിക്കപ്പെടുന്ന കേരളഭൂമി, എൻ്റെ ജനനിയാകുന്ന കേരളഭൂമി വിജയിക്കട്ടെ എന്ന് ബോധേശ്വരൻ പറയുന്നു. കേരളം ചന്ദനത്തിൻ്റെ സുഗന്ധമുള്ള കാറ്റ് വീശുന്ന നാടാണ് കേരളം. മലയജ സുരഭില മാരുതനേൽക്കും മാരുതൻ ഇളങ്കാറ്റ്. മലയജ സുരഭിലം ചന്ദനത്തിൻ്റെ മണമുള്ള കാറ്റ് വീശുന്ന നാടാണ് കേരളം. സഹ്യപർവ്വതത്തിലുള്ള ചന്ദന മരങ്ങളെ തഴുകി വീശുന്ന കാറ്റിനെയാണ് ഇവിടെ കവി സൂചിപ്പിക്കുന്നത്. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ പ്രകൃതി രമണീയമായ ഭൂമിയാണ് കേരളനാട് എന്നും, കളകളം പാടുന്ന അതിസമൃദ്ധമായ നദികളുള്ള, അതായത് 44 നദികളുണ്ട് കേരളത്തിൽ. 40 നദികൾ പടിഞ്ഞാറോട്ടും 41 നദികൾ പടിഞ്ഞാറോട്ടും 3 നദികൾ കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. കേരളത്തിൽ അതിസമൃദ്ധമായി ഒഴുകുന്ന ജലസമൃദ്ധമായ ധാരാളം നദികളുണ്ട്. അവയുടെ കളകളം പാട്ട് കേട്ട് കേരളം വിജയിക്കട്ടെ, മാമകരാജ്യം വിജയിക്കട്ടെ എന്നും, കേരളത്തിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്തയുടെ കണ്ടത്തിൽ നിന്ന് ഉതിർന്ന കിളിപ്പാട്ടിലൂടെ മലയാള ഭാഷ അതിൻ്റെ ശക്തിയും സൗന്ദര്യവും കൈവരിച്ചത് എന്നും ശ്രീ ബോധേശ്വരൻ ഈ കവിതയിൽ പറയുന്നു. എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ സ്വർഗതുല്യമായ കേരളത്തെക്കുറിച്ച് അദ്ദേഹം ഈ കവിതയിൽ പാടി പുകഴ്ത്തുന്നു. എൻ്റേതു മാത്രമായ എൻ്റെ അമ്മയായ കേരളം ഉയർന്നു പൊങ്ങട്ടെ. ചന്ദനത്തിൻ്റെ മണമുള്ള കാറ്റേൽക്കുന്ന എൻ്റെ നാടാണ് കേരളം. കേരളത്തിൽ ഏറ്റവും ധാരാളമായി കാണുന്ന തെങ്ങുകൾ വരി വരിയായി നിരന്ന് പ്രകൃതി രമണീയമായ ഒരു ഭൂമിയാക്കി എൻ്റെ കേരളത്തിനെ മാറ്റിയിരിക്കുന്നു എന്നും, കളകള ഗാനത്തിൽ ഒഴുകി വരുന്ന മനോഹരമായ നദികളും കായലുകളും സമുദ്രങ്ങളും ധാരാളമുള്ളതാണ് എൻ്റെ കേരളമെന്നും, തുഞ്ചൻ്റെ തത്തയുടെ കണ്ഠത്തിൽ നിന്നുള്ള ശബ്ദം, അതായത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലൂടെ മലയാള ഭാഷയ്ക്ക് ഒരുപാട് ശക്തി കൈവരിച്ചിട്ടുണ്ട് എന്നുമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഈ കവിതയിൽ കേരളഗാനത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. കിളിപ്പാട്ടിലൂടെ ഒരുപാട് സൗന്ദര്യം മലയാളത്തിൽ കൈവന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടെ ഇദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. എൻ്റെ മോഹമാണ്, എൻ്റെ വീടാണ്, എൻ്റെ സ്വർഗമാണ് എൻ്റെ കേരളം എന്ന് പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിക്കുന്നു ഈ കവിതയിൽ. എൻ്റെ മോഹമാണ്, എൻ്റെ വീടാണ്, എൻ്റെ സ്വർഗമാണ്, എൻ്റെ എല്ലാമാണ്, എൻ്റെ ജനനിയായ, എൻ്റെ അമ്മയായ, എൻ്റെ രാജ്യമായ എൻ്റെ കേരളം എന്ന് വളരെ ഭക്തിയോടെ, വളരെ സ്നേഹത്തോടെ, വളരെ സ്നേഹത്തോടു കൂടി തൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന അതേപോലെയുള്ള സ്നേഹത്തോടെ തൻ്റെ കേരള രാജ്യത്തെ, കേരളത്തിനെ, തൻ്റെ മണ്ണിനെ സ്നേഹിക്കുന്ന ഒരു കവിതയാണ് ശ്രീ ബോധേശ്വരൻ്റെ കേരളഗാനം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.